2 സ്ലൈം അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഞാൻ മാത്രമാണ് ഒറ്റയ്ക്ക് വരാറ് വീഡിയോകൾക്ക്. പക്ഷെ എൻ്റെ അനിയൻ കുട്ടനും കൂടെ വന്നു. അതുകൊണ്ട് അയ്യോ ഞാൻ ഒരെണ്ണം തരാം. ഒരെണ്ണം എൻ്റെ അനിയൻ കുട്ടനും എനിക്കും. പിന്നെ ഞാൻ ഇത് അൺബോക്സ് ചെയ്യാം. എന്താ ഞാൻ തുറന്നുതരാം. ഫ്ലോപ്പാവില്ല അറിയില്ല. ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. പക്ഷെ ഇന്നലെ ഒരെണ്ണം വാങ്ങിച്ചത്. പക്ഷെ പെട്ടെന്ന് തന്നെ അനിയൻ കുട്ടൻ കേട് പറ്റി. ഇല്ല അനിയൻ കുട്ടാ, ഇത് തുറക്കില്ലല്ലോ. വാവ്, നല്ല രസമുണ്ട്. അയ്യോ പെട്ടെന്ന് കയറിപ്പോയി. നല്ല രസമുണ്ട്. എല്ലാവർക്കും ഇത് അറിയാം. പക്ഷെ ചിലവർക്ക് അറിയുണ്ടാവില്ല അല്ലേ? ചിലരുടെ വീട്ടിലുണ്ടാവാം. പക്ഷെ ഇത് കിടിലോക്കിയ തന്നെ. നമുക്കിത് കുറച്ചു നേരം എടുത്താലോ വീഡിയോ? നമ്മൾ കളിക്കുന്ന വീഡിയോ. ബ്രദറെ അവിടെ വെച്ച് കളിക്കണ്ട, ഇതിൽ വെച്ച് കളിച്ചോളാം കുട്ടപ്പ. ബൈ. അടുത്ത വീഡിയോയിലേക്ക് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ബൈ ബൈ.